സൗത്ത് ഇന്ത്യയുടെ നയാഗ്ര വാട്ടർഫാൾസ് എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ ഹോഗനക്കൽ വാട്ടർഫാൾസ്. അങ്ങനെ പറഞ്ഞാൽ മലയാളികൾക്ക് പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവണമെന്നില്ല. എന്നാൽ മുള്ളംകൊല്ലി വേലായതിൻ്റെ മുള്ളംകൊല്ലി എന്ന് പറഞ്ഞാലോ, തമിഴ്നാട്ടിലെ ധർമപുരി ജില്ലയിൽ വീരപ്പൻ്റെ സ്വന്തം കാടായിട്ടുള്ള സത്യമംഗലം കാടിനിടയിലുള്ള 36 വെള്ളച്ചാട്ടങ്ങൾ ചേർന്ന സൗത്ത് ഇന്ത്യയിലെ വൺ ഓഫ് ദി മോസ്റ്റ് ബ്യൂട്ടിഫുൾ വാട്ടർഫാൾസ്. ഒരു കുട്ടവഞ്ചിയിൽ കയറി ഈ അതിസുന്ദരിയായിട്ടുള്ള കാവേരിയുടെ കൂടെ ഒഴുകി നടക്കലാണ് ഇന്നത്തെ മെയിൻ കലാപരിപാടി. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ പേരിൽ മലയാളികൾ അഹങ്കരിക്കുന്നത് പോലെ തമിഴ്നാടിൻ്റെ സ്വകാര്യ അഹങ്കാരമാണ് ഈ ഹോഗനക്കൽ വാട്ടർഫാൾസ്. ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉള്ള ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അപ്പുറ സൈഡിൽ കർണാടകയും ഇപ്പുറ സൈഡിൽ തമിഴ്നാടുമാണ്. ഈ വിഷ്വൽസൊക്കെ കാണുമ്പോൾ ഏതെങ്കിലും സിനിമകളിൽ കണ്ട സീനുകളോടൊക്കെ സാമ്യം തോന്നിയാൽ അത് തികച്ചും സത്യം മാത്രം. എന്നാൽ പിന്നെ തുടങ്ങുമല്ലേ. ആദ്യം ഇങ്ങോട്ടേക്ക് എങ്ങനെ വരാമെന്ന് പറഞ്ഞാൽ തുടങ്ങാം. വയനാട് വഴിയാണ് വരുന്നതെങ്കിൽ മൈസൂർ ടച്ച് ചെയ്ത് വരുമ്പോൾ ഏകദേശം ഒരു 290 കിലോമീറ്ററാണ് ദൂരം. ഇനി ബാംഗ്ലൂരിൽ നിന്നാണെങ്കിൽ 126 കിലോമീറ്ററും പാലക്കാട് സൈഡിൽ നിന്ന് വരുമ്പോൾ 278 കിലോമീറ്ററും ദൂരമുണ്ട്. മെയിൻ റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കാവേരി വൈൽഡ് ലൈഫ് സാങ്ച്വറിൻ്റെ ഉള്ളിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. പിന്നെ ആസ് യൂഷ്വൽ തമിഴ്നാട്ടിലും കർണാടകയിലും ഏത് വൈൽഡ് ലൈഫ് സാങ്ച്വറീസിലേക്ക് കയറിയാലും പൈസ കൊടുക്കുന്ന പോലെ കാവേരിയിലും 2 തവണ നമ്മൾ 50 രൂപ എൻട്രി പാസ് കൊടുത്തിട്ട് വേണം കാടിനുള്ളിലേക്ക് കയറാനായിട്ട്. വാട്ടർഫാൾസിനടുത്തെത്താറാകുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലൂടെ കാവേരി ഒഴുകി പോകുന്നത് കാണാൻ പറ്റും. അങ്ങനെ കാട്ടിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് വെള്ളച്ചാട്ടത്തിൻ്റെ എൻട്രിയിലേക്ക് എത്താനുള്ള സ്ഥലമായി. ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്യുന്ന ഈ ഒരു സ്ഥലത്ത് പാർക്കിങ്ങിന് എക്സ്ട്രാ ഫീസൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കുറച്ചും കൂടി മുന്നോട്ടാണ് പോയി പാർക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ പാർക്കിംഗ് ഫീസ് ഉണ്ട്. ഇവിടെ പാർക്ക് ചെയ്താൽ ഒരു 200 മീറ്റർ നടക്കാനുണ്ട് വാട്ടർഫാൾസിലേക്ക്. ഇതാണ് ഇപ്പോൾ നിലവിലുള്ള ഇവിടുത്തെ പാക്കേജ്. നോക്കണ്ട, നടുവിൽ 1500 രൂപയുടെ പാക്കേജ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ 1500 രൂപ ടിക്കറ്റ് എടുത്ത് അത് വേറൊരു കൗണ്ടറിൽ കാണിച്ച് അവിടെ നിന്ന് അവർ നമുക്കൊരു മഞ്ഞ സ്ലിപ്പ് തരും. ആ സ്ലിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നേരെ കൊടത്തോണിയിലേക്ക് കയറുക. 4 പേർക്കാണ് ഈ 1500 രൂപ ചാർജ്. 1.5 മണിക്കൂർ സമയമാണ് ഈ 1500 രൂപയിലുള്ളത്. പിന്നെ ഒരു കാര്യം ആദ്യം പറയാം, ഈ കൊട്ടത്തോണിക്കാരുടെ ഒരു പ്രധാന എൻ്റർടൈൻമെൻറ്റ് പരിപാടിയാണ് ഈ കൊട്ടത്തോണിട്ടി കറക്കൽ. അപ്പോൾ ചിലർ ആദ്യം കയറി കഴിഞ്ഞവിടെ തന്നെ കുറേ നേരിട്ട് അതങ്ങ് കറക്കും, അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഇറങ്ങി ആ ഒരു ഭാഗത്തിട്ട് തന്നെ കുറേ നേരം കറക്കും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ തലകറക്കമുള്ള ആൾക്കാർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അവർ ഫുള്ള് ട്രാവലൊന്നും ചെയ്യാണ്ട് കുറച്ച് ദൂരം ചെല്ലുമ്പോൾ തന്നെ മടുത്തു മതി എന്ന് പറഞ്ഞ് തിരിച്ചു പോകും. അപ്പോൾ അതവരുടെ ഒരു ടാക്ടിക്സ് ആണ്. അപ്പോൾ കയറുമ്പോൾ തന്നെ ഇപ്പോൾ കറക്കണ്ട, നിങ്ങൾക്ക് കറങ്ങണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് തിരിച്ചു വരുന്ന സമയത്ത് കറക്കിയാലും മതി. ഹോഗനക്കൽ വാട്ടർഫാൾസ് മൊത്തം ഒന്നിച്ചല്ല കാണുന്നത്. ഇപ്പം എല്ലാം പല പല സെക്ഷൻസ് ആയിട്ടാണ്. ആദ്യം കൊട്ടത്തോണിയിൽ കയറിയ ഈ ഒരു ഭാഗം ഒരു 5 മിനിറ്റ് നേരത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ കൊട്ടത്തോണിയിൽ നിന്ന് ഇറങ്ങി ചെറിയൊരു ഭാഗം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് മുകളിൽ നിന്നുള്ള ഹോഗനക്കൽ വാട്ടർഫാൾസിൻ്റെ വ്യൂ കാണാൻ പറ്റുക. പിന്നെ ഇതിൻ്റെ മുകളിലൂടെ നടക്കുമ്പോൾ നോക്കിയൊക്കെ നടക്കുക. കുറച്ച് തിന്നുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അടിച്ചു തല്ലി വീണാൽ നേരെ പാറയിലൊക്കെ ആയിരിക്കും വീഴുക. ഭയങ്കര വേദനയായിരിക്കും. എന്നാൽ ഇവിടുന്ന് വ്യൂ ഒന്ന് കണ്ടാലോ. നമ്മൾ ഈ കാണുന്ന ഹോഗനക്കൽ വാട്ടർഫാൾസിൻ്റെ ഈ ഒരു വ്യൂ ഒക്കെ തമിഴ്നാട് സൈഡിൽ നിന്ന് വരുമ്പോൾ ഉള്ള കാഴ്ചകളാണ്. കർണാടക സൈഡിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരാൻ പറ്റത്തില്ല. അത് കുറച്ച് കഴിയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ അതുപോലെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ വെള്ളം കൂടണമെങ്കിൽ കർണാടകയിൽ നന്നായിട്ട് മഴ പെയ്യണം. കാരണം കാവേരി ഒഴുകി വരുന്ന ഈ തലക്കാവേരി എന്നൊക്കെ പറയുന്ന ഭാഗമൊക്കെ കർണാടകയിലുള്ള. അപ്പോൾ അവിടെ നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ ഈ വെള്ളം നിറഞ്ഞൊഴുകും. ആ സമയത്തേക്ക് ഇങ്ങോട്ടേക്ക് കുട്ടവഞ്ചി സഫാരി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് തന്നെ 3 ദിവസം മുന്നേ വരെ ഈ ഒരു ഹോഗനക്കൽ വാട്ടർഫാൾസ് ക്ലോസ്ഡ് ആയിരുന്നു. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എപ്പോഴും തമിഴ്നാടിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ് ഉണ്ട് ഹോഗനക്കൽ വാട്ടർഫാൾസിൻ്റെ. അതിൽ നോക്കിയിട്ട് വാട്ടർഫാൾസ് ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ എന്ന് നോക്കിയിട്ട് വേണം വരാൻ. മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്നാൽ ഇനി നമുക്ക് താഴത്തെ കാഴ്ചകൾ കാണാനായിട്ട് ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴെ ചെന്ന് കുട്ടവഞ്ചിയിൽ കയറി നേരെ വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇനി കുട്ടവഞ്ചി ചേട്ടൻ്റെ കുറച്ച് കഥകളൊക്കെ കേട്ടുകൊണ്ട് പോവാം. ரோஜா ரிதம் மூவில சினிமா ஷூட்டிங் எடுத்தது எவ்வளோதான். அப்புறம் இது பழைய மூவி மோகன்லால் நரன் ஃபிலிமு. நரன் ஃபிலிமு இந்த ஃபாரஸ்ட் இங்கே பேக் சைடு ஃபாரஸ்ட்டில். ஆமாம். ரீசெண்டாக இப்போ புஷ்பா மூவி இடம் எடுத்தது. புஷ்பான்னா லாஸ்ட் சீன் தான், கடைசி சீன் ட்ரிங்க் பண்ணிட்டு கையில் ஃபயராக்குல்ல, அப்போல்லாம் இந்த மேலே செட்டு வெட்டி எடுக்குது. அது பைக்கில் போகிறது மட்டும் வேறு இடம். നല്ല ഫോഴ്സിൽ വെള്ളം ചാടുന്നതുകൊണ്ട് ചിലപ്പോൾ
പറയുന്നത് അത്ര ക്ലിയർ ആവുന്നുണ്ടാവില്ല, എന്നാലും കേട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പുഷ്പയുടെ ലാസ്റ്റ് സീനിൻ്റെ ക്ലൈമാക്സും നരണൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെയാണെന്ന് പറയുന്നത്. അതുപോലെ നമ്മളിപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് ഏകദേശം 100 അടിക്ക് മുകളിൽ താഴ്ചയുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞത്. 100 അടി എന്നൊക്കെ പറഞ്ഞാൽ ആലോചിച്ച് നോക്കി എത്ര ദൂരം ഉണ്ടെന്ന്. ഇപ്പോൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ കൊട്ടത്തോണിക്കാരൻ അവിടെ ഇട്ട് അവരെ കറക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു 10-15 തവണ കറങ്ങുമ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ കിളിയൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ അവിടെ നല്ല വെള്ളമുണ്ട്, നന്നായിട്ട് വെള്ളവും തെറിക്കും. അപ്പോൾ നന്നായിട്ട് ശക്തിയായിട്ട് ഒഴുകുന്നതുകൊണ്ട് അവർക്ക് അവിടെ ഇട്ട് കറക്കാനും സുഖമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം മുകളിൽ നിന്ന് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നൊന്നും കറക്കി, ഏറ്റവും ലാസ്റ്റ് ചെന്നിട്ടാണ് കറക്കി. ഈ കാണുന്ന വെള്ളച്ചാട്ടം നമ്മൾ മുകളിൽ നിന്ന് നോക്കിയേ. അപ്പോൾ പുള്ളി പറയുന്നത് വെച്ചാൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ കർണാടകയിൽ നന്നായിട്ട് മഴ വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഫുള്ള് നിരന്നായിരിക്കും വെള്ളം ഒഴുകുക. അപ്പോൾ നമുക്ക് ഈ വെള്ളച്ചാട്ടങ്ങൾ സെപ്പറേറ്റ് ആയിട്ടൊന്നും കാണാൻ പറ്റില്ല. പിന്നെ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കർണാടകയിൽ നല്ലോണം മഴ പെയ്തുകൊണ്ട് ഇപ്പോൾ ഇവിടെ നല്ല ശക്തിയായിട്ട് വെള്ളമുണ്ട്. അതുകൊണ്ട് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ചുവട്ടിലേക്കൊന്നും ഇപ്പോൾ പോകാൻ പറ്റില്ല. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ കൊട്ടത്തോണി തുഴയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒഴുകി വരുമ്പോൾ നമ്മളതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്, അതായത് വെള്ളത്തിൻ്റെ ഫോഴ്സിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ തോണി തുഴഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പോൾ നല്ല എനർജി വേണ്ടേ? അത് ഈ വെള്ളത്തിൻ്റെ ശക്തി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ആ കാണുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ കൊട്ടത്തോണിയിൽ കയറിയാൽ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ മുന്നിലേക്ക് പോകും. അങ്ങനെ പോയി അവിടെ കുറച്ചും കൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ കുറേ ഐലൻഡ് പോലത്തെ ഒരു ഭാഗമുണ്ട്. ആ ഒരു സ്ഥലത്ത് നിന്നാണ് കർണാടകയുടെ ഈ കുട്ടവഞ്ചികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതവിടെ ചെല്ലുമ്പോൾ പറയാം. ഈ കുട്ടവഞ്ചീൻ്റെ ഒക്കെ അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കറുപ്പ് കളർ കാണാൻ പറ്റും. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ടാറ് തേച്ച് വെക്കുന്നതാണ്. അപ്പോൾ വെയിലാകുന്ന സമയത്ത് ഈ ടാർ ഉരുകും. അപ്പോൾ നിങ്ങൾ കൈയൊക്കെ വെക്കുന്ന സമയത്തും കൈ പിടിക്കുന്ന സമയത്തൊക്കെ കയ്യിലും ഡ്രസ്സിലൊക്കെ ടാറാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതെപ്പോഴും ഒന്ന് മനസ്സിൽ വെക്കണം. കുറേ നേരം കൊട്ടത്തോണിയിൽ നിന്ന് ബോറടിച്ച് നമുക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ തോന്നിയാൽ നമുക്ക് വേണ്ട അത്യാവശ്യം കുറച്ച് സ്നാക്സൊക്കെ ഇങ്ങനെയുള്ള കൊട്ടത്തോണികളിൽ ഇവിടെ ഒഴുകി നടക്കുന്നുണ്ട്. ഫുള്ള് ഡിജിറ്റലാണ് കേട്ടോ, ഗൂഗിൾ പേ അടക്കമുണ്ട്. മുകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചുറ്റുപാടും കുറേ ആൾക്കാർ ചൂണ്ടയൊക്കെ ആയിട്ടിരിക്കുന്ന കാണാം. നമ്മൾ വിചാരിക്കും നട്ടപ്പൊരു വെയിലത്തൊക്കെ ഈ മീനിനെ പിടിച്ചിരിക്കാൻ ഇവർക്ക് പ്രാന്താണോ? ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെയൊക്കെ മനസ്സിലൊരു പുഴ അല്ലെങ്കിൽ ഒരു നദി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും വെള്ളം കൊണ്ടുപോകുന്ന എന്തോ ഒരു സംഭവം മാത്രമാണ്, അല്ലെങ്കിൽ വെള്ളത്തിന് പോകാനുള്ളൊരു പാത മാത്രമാണ്. ശരിക്കും ഈ കാവേരിയൊക്കെ കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും സൈഡിലൂടെയൊക്കെ ഒഴുകുന്ന സമയത്ത് അതിന് ചുറ്റുപാടുമുള്ള ഒരുപാട് സ്ഥലങ്ങളെ പച്ചപ്പാക്കുന്നതും അതുപോലെ തന്നെ അവിടെയുള്ള ഒരുപാട് ആൾക്കാരുടെ വരുമാന മാർഗ്ഗവും എല്ലാം ഈ പുഴയെ ആശ്രയിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഈ ഹൊഗനക്കൽ വാട്ടർഫാൾസിൽ തന്നെ ഈ ഒരു കാവേരി നദീനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ ഈ ഒരു ചുറ്റുവട്ടത്തുണ്ട്. ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു ഹൊഗനക്കൽ വെള്ളച്ചാട്ടവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരാണ്. കുറേ ആൾക്കാർ മീൻ പൊരിച്ച് വിൽക്കുന്നു, കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നു, കുറേ ആൾക്കാർ കുട്ടത്തോണിയായിട്ട് ജീവിക്കുന്നു. അങ്ങനെ ശരിക്കും ഒരു പുഴ എത്ര ആൾക്കാരെയാണല്ലേ സംരക്ഷിക്കുന്നത്. ദിലീപ് പടം பார்த்தியா മര്യാദരാമൻ ബ്രിഡ്ജ് അത് ഇതിൻ്റെ അടുത്ത് എടുത്തതാണ്. ദിലീപിൻ്റെ മര്യാദരാമൻ മൂവിയിലെ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ ഒരു ബ്രിഡ്ജൊക്കെ അവർ ഗ്രാഫിക്സ് ഒക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭാഗമൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. மோகன்லால் பார்த்துருக்கேன், நான் அவங்க கூட பழகிருக்கு. மோகன்லால் கூட ட்ரிங்க்ஸ் பண்ணியிருக்கேன். ஜாலி டைப் பண்ணாங்க. ആ കാണുന്ന മണൽത്തിട്ടയൊക്കെയാണ് ഹൊഗനക്കൽ വാട്ടർഫാൾസിൻ്റെ അടുത്തൊരു മെയിൻ ഭാഗം. അവിടെ ഒരു ഐലൻഡ് പോലെ, അവിടെ നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാം, കുളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ஆனால் இந்த ஸ்தலம் நல்லா நோக்கிக்கா, பழைய மூவி, அதாவது ஓல்டு இது மம்முட்டி அதர்வம் பழைய மூவி அதர்வம் സിൽക്ക് സുമിത കണ്ടില്ല സിനിമ പുളിയോരത്തിൽ ഒണിക്കെറ്റിൽ അന്ത സോങ്സ് എല്ലാം ഇവിടെ ഉണ്ട്.
സിൽക്ക് സുമിത ഡാൻസ് ഭയങ്കര കൂട്ടം അപ്പയെ ക്രൗഡ് ഭയങ്കര കൺട്രോൾ പണ്ണ മുടിയില്ല. ഇനി കുറച്ച് വെള്ളരിക്കയും കുറച്ച് വാട്ടർ മെലണൊക്കെ കഴിച്ചിട്ടാവും യാത്ര. നല്ല വെയിലൊക്കെ കൊണ്ട് എല്ലാവരും നല്ലോണം മടുത്തു. ആ കാണുന്നതാണ് കർണാടകയിൽ നിന്ന് ഹോഗനക്കലിലേക്ക് ഇറങ്ങുന്ന ഭാഗം. കർണാടക സൈഡിൽ നിന്ന് വരുന്ന കുട്ടവഞ്ചിക്കാർക്കൊക്കെ മഞ്ഞ ഷർട്ടായിരിക്കും, തമിഴ്നാട്ടിനാണെങ്കിൽ നീല ഷർട്ട്. അങ്ങനെ നമുക്ക് രണ്ടാൾക്കാരെയും തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഈ വരുന്നതൊക്കെ ഇവിടുത്തെ ലോക്കൽ സർവീസ് ഒക്കെ പോലുള്ള കുട്ടവഞ്ചി സർവീസാണ്. അതുകൊണ്ടാണ് കുറേ ആൾക്കാർ കുത്തി നിറച്ചതിലിരിക്കുന്നത്. കർണാടകയുടെ ആ ഭാഗത്ത് ഒരു ഫേമസ് ആയിട്ടുള്ള ടെമ്പിൾ ഉണ്ട്. ഹിൽസ് എന്ന ആ ഭാഗത്തേക്ക് വിളിക്കാറ്. മേലെ മഹാദേശ്വര ടെമ്പിൾ എന്നാണ് ഈ എന്നുള്ളതിൻ്റെ ഫുൾ ഫോം. കർണാടകയിലെ ചാമരാജനഗര എന്ന പട്ടണത്തിലാണ് ഈ അമ്പലം. ഭഗവാൻ ശിവനാണ് ഈ അമ്പലം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ സൗത്ത് ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് ദി മോസ്റ്റ് ഫേമസ് ആയിട്ടുള്ള ഒരു ശിവ ടെമ്പിളാണ് ഈ ഒരു ടെമ്പിള്. കഴിഞ്ഞ മഴക്കാലത്ത് ഈ കാവേരിയിലുണ്ടായ ജലനിരപ്പിൻ്റെ വർധനയൊക്കെ ഈ പാറകളുടെ മുകളിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. എല്ലാ പാറകളുടെ മുകളിലും പാടുണ്ടാവും വെള്ളത്തിൻ്റെ. അതുപോലെ ഇതിൻ്റെ സൈഡിൽ കുറേ കുരങ്ങന്മാരും ഇരിക്കുന്ന കാണാം. നമ്മൾ ഈ കുട്ടവഞ്ചിയിൽ നിന്ന് വാങ്ങുന്ന വാട്ടർ മെലണും അതുപോലുള്ള എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളൊക്കെ തട്ടിപ്പറിച്ച് തിന്നാനാണ് ഇവരുടെ മെയിൻ പരിപാടി. ഭക്ഷണം കഴിക്കുന്ന പോട്ടെ, ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മാന്തലൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് വാക്സിൻ എടുക്കലും അതിൻ്റെ പുറകെ നടക്കലും അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഫുഡ് എന്തെങ്കിലും ഐറ്റംസൊക്കെ വാങ്ങുവാണെങ്കിൽ എപ്പോഴും കഴിച്ചിട്ട് പിന്നെ യാത്ര തുടരുന്നതാണ് ബെറ്റർ. നേരത്തെ നട്ടുച്ചയ്ക്ക് മീൻ പിടിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞില്ലായിരുന്നോ? ഇതേ കിടക്കുന്നു നല്ല പിടയ്ക്കണ മീൻ. ഫ്രഷ് ആയിട്ടുള്ള മീനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി വില കൂടുതൽ കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഇവർ പിടിച്ച മീനിനെ ഇങ്ങനെ ഒരു വലയിൽ തന്നെ കെട്ടി വെള്ളത്തിനകത്തിട്ടേക്കുന്നത്. ഇവർ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ചെറിയ ചൂണ്ടയൊന്നും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല ഇത്രയും വലിയ മീനൊക്കെ ആ ചൂണ്ടയിൽ കുരുങ്ങുന്നത്. എന്താല്ലേ? നമ്മൾ തിരിച്ച് വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഈ ഒരു സൈഡ് പിടിച്ചിട്ട് ഇവർ പോവുക. കാരണം ഈ വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒഴുകി വരുമ്പോൾ നമ്മൾ വീണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലല്ല തുഴയുക. അപ്പോൾ അതുകൊണ്ട് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഫോഴ്സ് കുറവായതുകൊണ്ട് ഇവർക്ക് തുഴയാൻ എളുപ്പമായിരിക്കും. അങ്ങോട്ടേക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലും എപ്പോഴും അറ്റത്തെ സൈഡിലേക്ക് കൂട്ടിച്ചേർത്തിട്ടായിരിക്കും അവരും പോവുക. ഈ വെള്ളച്ചാട്ടത്തിന് ഹോഗനക്കൽ എന്ന പേര് വരാൻ ഒരു കാരണമുണ്ട്. ഈ ഹോഗനക്കൽ എന്ന വാക്കിൻ്റെ അർത്ഥം പുക പറത്തിക്കൊണ്ടിരിക്കുന്ന പാറകളെന്നാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ശക്തിയിൽ പാറകളിൽ വന്ന് വധിക്കുന്ന ഈ കാവേരിയിലെ വെള്ളത്തുള്ളികൾ കൊണ്ട് എപ്പോഴും ഒരു വെളുത്ത പുക ഇവിടെ മൂടി നിൽക്കും. അതുകൊണ്ട് പുക പറത്തി നിൽക്കുന്ന ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ഹോഗനക്കൽ എന്ന പേര് വന്നു. അങ്ങനെ കുട്ടവഞ്ചി സഫാരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറി അവിടെ തന്നെ തിരിച്ചെത്തി. ഇനി ഇവിടെ നിന്ന് ഇവർ ഈ കുട്ടത്തോണി പൊക്കും. അത് പൊക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു ചങ്ങലയോ അല്ലെങ്കിൽ ഒരു കയറൊക്കെ പോലെ ഒരു തടിക്കഷ്ണം കെട്ടി വെച്ചിട്ടുണ്ടാവും. അത് വട്ടത്തിലേക്ക് കറക്കിയിട്ട് ഒരു ഭാഗം അവരുടെ കാലുകൊണ്ട് ചവിട്ടി പിടിച്ചിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആ കയർ വരുന്ന രീതിക്ക് അത് വലിച്ച് എടുത്ത് പൊക്കി എടുത്തുകൊണ്ട് പോവുക ചെയ്യുക. അങ്ങനെ വീണ്ടും നടന്ന് വീഡിയോയുടെ ആദ്യം കണ്ട ആ ഒരു ഭാഗത്തൂടെയൊക്കെ ചെന്ന് ഈ മെയിൻ എൻട്രൻസിലേക്കുള്ള ആ ഒരു ഭാഗത്തേക്കുള്ള കുട്ടവഞ്ചിയാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ച് നേരം കറക്കാം, കാരണം കഴിഞ്ഞല്ലോ. അങ്ങനെ കുറച്ച് നേരത്തെ കറങ്ങലുകൾക്കൊക്കെ ശേഷം ഇനി ഇവിടുന്ന് പുഴയിൽ നിന്ന് പിടിച്ചേക്കുന്ന കുറച്ച് നല്ല ഫ്രഷ് മീനൊക്കെ കഴിച്ച് ഹോഗനക്കലിൽ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള സമയമായി. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.